قائماً أبداً على حبيبك غاير الخلق كلهم وإثبات الوجيد خاطئ أبرة وظنا مثل الباري على خديك بل أنمي نعم سارة طيف من أهي وفاركني والهب يغتار لولا راتي بالألم يا لهيم في الهوى وذري مذيرة مني إليك ولو وصفت لم تلومي عادتك حاليا لا سري بمستطير عن الوشاتي ولا دائي بمنحسم محلتان النسهلة كل لست أسمعه إن المهبان اللذال في صممي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إني طهمت نسينا شيب في يدلي والشيب أبواد في نسح عن الدهم فإن أمارتي بسوء ما طالت من جهلها بنذير شيب والهرم ولا تسمين الفيل الجميل قرا ضيفنا لما براسي غير محتشمي لو كنت ألم أني ما أوقره كتمت سرا بدالي منه بالكتم من اللي برد جمع من غوايتها كما يرد جمع الخيل باللجم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم محمد سيد القولين والثقلين والفارقين من أرب ومن أجم نبي الأمير النهي فلا أحد أبر في قول الله منه ولا نعم هو الحبيب الذي ترجى شفاعته لكل حول من الله والمقتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم فق النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم وكلهم رسول الله ملتمس غار فمي من البهر أو رشي فمن الديم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أبانا مولده أنت بأنصره يا طيبا مبتدئ منه ومختتم يوم تفرس فيه الفروس أنهم قد أنذروا بهلو للبوس والنكم الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد
الى حضرة النبي. الى حضرة النبي المصطفى محمد صلى الله عليه وسلم والى حضرات اهل الخير واهل العلم كلهم اجمعين. الفاتحة. اعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح آله وصحابه وعترته وصحابه البدريين والوحديين وسائر الصحابة والصحابيات والقرابة والعلماء العاملين والمصنفين الكرام أجمعين وإلى حضرات أرواح مشايخنا وأساتذتنا وسائر أهل الخير والطاعة أجمعين وإلى حضرات أرواح من نويناهم في هذه المجلس ومن ذكرناهم من أوليائك الكرام أجمعين وإلى حضرات أرواح خواص عبادك المدفونين في هذه البلدة وما حولها يا رب العالمين. اللهم زد لهم تشريفا وتكريما وتعظيما لديك إنك على كل شيء قدير. اللهم إلى حضرات أرواح أمواتنا من الآباء والأمهات وسائر أموات جميع المسلمين. اللهم اغفر لنا واغفر لهم ورحمنا ورحمهم. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين نعمت عليهم من النبيين والصديقين والصالحين. اللهم بحقوقهم بارك لنا في حركاتنا وسكناتنا وافعالنا وفي مجلسنا هذا وفي اجتماعنا هذا وفيما تعلقنا به بركة تامة كما باركت ورحمت على عبادك الصالحين. اللهم اجعل اجتماعنا هذا رحمة وسلامة وافتراقنا بعده مغفرة وراحة إنك على كل شيء قدير. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ഏറ്റവും ബഹുമാനവും ആദരങ്ങൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദവർഗൾ അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ ഖതീബ് ഉസ്താദ് അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന സഹാധ്യാപകന്മാർ ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ സ്റ്റേജിൽ ഇരിക്കുന്ന ഈ നാട്ടിലെ നേതാക്കന്മാർ എന്റെ മുമ്പിൽ തടിച്ചു കൂടിയ ഈ നാട്ടിലെ രക്ഷിതാക്കൾ കാരണവന്മാർ സഹോദരങ്ങൾ എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മ പെങ്ങന്മാരെ പോലത്തെ സഹോദര സഹോദരികൾ നാം ഒരുമിച്ച് കൂടിയത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മഹത്തായ ഒരു സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയത്. അഥവാ ബഹുവന്യരായ അസയ്യദ് മർഹൂം പോസൂട്ട് തങ്ങൾ അവരുടെ അനുസ്മരിക്കുന്ന ഒരു വേദിയിലാണ് ഈ ഇരിക്കുന്ന നാം ഒക്കെ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു സംരംഭം അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ എന്നിൽ അർപ്പിതമായിരിക്കുന്ന വിഷയം ഒരുമിച്ച് കൂടിയ നിങ്ങളെല്ലാവർക്കും സ്വാഗതം അർപ്പിക്കുക എന്നുള്ള കർത്തവ്യമാണ്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പോസൂട്ട് തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ ഈ ഒരു അനുസ്മരണം നടത്തുന്നതിന്റെ മഹത്വം അത് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളുടെ മദ്ഹ് പറയുക, അവരെ അനുസ്മരിക്കുക എന്നുള്ളത് നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് കാലേ കൂട്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക പ്രഭു സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവർകൾ നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ആ ഒരു സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക എന്നുള്ള അജയ്യമായ വാചകത്തോടെ ഹെഡ്ലൈൻസോടുകൂടെ ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അഥവാ ബഹുമാനപ്പെട്ട സയ്യിദ് പോസൂട്ട് തങ്ങളെ അനുസ്മരിക്കുന്ന മഹത്തായ സദസ്സ് ആരാണ് തങ്ങൾ? തങ്ങളെക്കുറിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്താൻ ഒരുപാട് ഉസ്താദന്മാർ കാത്തിരിക്കുകയാണ്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരന്മാരെ, ഈ ഇടക്ക് വെച്ച് ബഹുമാനപ്പെട്ട പോസൂട്ട് തങ്ങളവർകൾ വഫാത്തായി ഏകദേശം 40 ദിവസം അടുക്കുന്നതിന് മുമ്പ്, 40 ദിവസം തികയുന്നതിന് മുമ്പ് നമ്മുടെ കുപ്പൈറ്റ് റേഞ്ചിൽ വെച്ച് ഒരു മഹത്തായ ഇങ്ങനെയുള്ള അനുസ്മരണ സംരംഭം നടത്തി. ആ സംരംഭത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പൊന്നോമന ശിഷ്യനാകുന്ന ബഷീർ സഅദി ഉസ്താദ് അവർ
ഏകദേശം അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചെറിയ പ്രസംഗം നടത്തിയപ്പോൾ ആ പ്രസംഗത്തിൽ പ്രസംഗം ശ്രവിച്ച അവിടെയുള്ള ഓരോ ഉസ്താദന്മാരും അവിടെ കൂടിയ തടിച്ചു കൂടിയ പ്രതി ഒരു സഹോദരന്മാരും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയാണ് അവർ തിരിച്ചു പോയത്. കാരണം ഇത്രത്തിൽ ഒരു ഗൗരവവും മഹത്വവും ബഹുമാനവും നിറഞ്ഞ ആദരവും നിറഞ്ഞ ഒരു തങ്ങൾ ഉസ്താദിനെ ജീവിതത്തിൽ നമുക്ക് ഈ നിലക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ഖേദമാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ അവർക്കുള്ള ആഗ്രഹം? എന്താണ്? ദുനിയാവിനോട് ആകെ വിരക്തി തോന്നി, ദുനിയാവിനെ ഒരു നിലക്കും സ്നേഹിക്കാതെ ആഖിറത്തിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങിയ അവിടുത്തെ ആ ജീവിതം. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ബാഖവി കോളേജിൽ വെച്ച് പഠിക്കുന്ന സന്ദർഭം, ആ ബാഖവി കോളേജിയുടെ അടുത്തുള്ളതായ പ്രദേശത്ത് ഒരു മക്ബറയുണ്ട്. ബഹുമാനപ്പെട്ടവർ വെല്ലൂർ ബാഖിയാത്തിലുള്ള ആ കോളേജിന്റെ വെറാണ്ടത്തിൽ വന്നു നിന്ന് അവിടെ ആ ദർഗാ ഷെരീഫിനെ ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ നിന്ന് വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നു. ഈ ഒരു രംഗം കാണുന്ന സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് ചിന്തിച്ചു പോവുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ തന്റെ ശിഷ്യന്മാരോട് ഈ സംഭവം വിവരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് ചിന്തിക്കുന്നത്, ഈ മക്ബറയിൽ കിടന്നുറങ്ങുന്ന ഈ മഹത്തായ ഒരു വിലായത്തിന്റെ സ്ഥാനത്തിലെത്തി നിൽക്കുന്ന ഈ മഹാനായ വലിയ ഇവരെ സന്ദർശിക്കാൻ ഇത്രയും ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നതിന്റെ കാരണം എന്താണ്? അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയതിന്റെ പേരിലാണല്ലോ. എന്നാൽ ഇതേപോലെ ഞാൻ വഫാതായി കഴിഞ്ഞാൽ എന്നെയും സന്ദർശിക്കുന്നതിന് വേണ്ടി, എന്നെയും സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി ലോകത്തുള്ള സർവ മുഅ്മിനീങ്ങളും എന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്യണമെന്ന് അതിന് വേണ്ടിയുള്ള പ്രവർത്തനവും അതിന് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങളും എനിക്ക് ചെയ്യണമെന്ന് ശപഥം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ ബാഖിയാത്ത് കോളേജിൽ നിന്ന് ബിരുദം നേടി തിരിച്ചു വരികയാ സഹോദരന്മാരെ. അങ്ങനെ പോസോട്ട് എന്ന ജമാഅത്ത് കമ്മിറ്റിയുടെ അണ്ടറിലുള്ള പള്ളിയിൽ അവിടെ ഏകദേശം പതിമൂന്നോളം വർഷത്തോളം ഡ്യൂട്ടി ചെയ്ത് അതിനുശേഷം തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ സ്വപ്നം പൂവനിയിക്കുന്നതിന് വേണ്ടി പോസോട്ടിന്റെ അടുത്തുള്ള മൽഹർ എന്ന പ്രദേശത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ വലിയ ഒരു ദീനി വിജ്ഞാനം നടത്തുന്നതിന് വേണ്ടി, ദീനിന് വേണ്ടി ആലിമീങ്ങളെ ഇവിടെ സംഗ്രഹിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ നിന്നൊരു ശരിയത്ത് കോളേജ് ഉണ്ടാക്കുകയാണ്. അതിലൂടെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഇത്രയും ഒരുപാട് മുതഅല്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരു കോംപ്ലക്സിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ദർസ് നടത്തുന്ന സമയത്ത് തന്റേതായ ഈ അഭിലാഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിലേക്ക് ഒരു തുടക്കം കുറിക്കാൻ കാരണം എന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉസ്താദ് ശിഷ്യന്മാരോട് പറയുന്നു, ഇതാ ശിഷ്യന്മാരെ, നിങ്ങളൊക്കെയും ഞാൻ വഫാതായി കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് കേവലം ഒരു യാസീൻ അഥവാ ഏതെങ്കിലും ഖുർആനോത്തുകൾ അഥവാ തഹ്ലീലുകൾ ദിക്റുകൾ അത് മാത്രം ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ അത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ദിക്റും ദുആയും അതുപോലെ തന്നെ ഖത്മുൽ ഖുർആനും ഒക്കെ ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും ഒരു മഹല്ലത്തിൽ പോയി നിങ്ങൾ നിന്നാൽ ആ മഹല്ലത്തിലുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടി എൻ്റെ പേരിൽ നിങ്ങൾ അതുപോലെ ഖത്മുൽ ഖുർആനും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും ഒരുപാട് തഹ്ലീലുകളും ചൊല്ലി എനിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ വാർത്തെടുത്തു കൊണ്ടിരിക്കുകയാണ് എന്ന് ആഖിറത്ത് ചിന്തിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ. സഹോദരന്മാരെ, ഞാൻ ചുരുക്കുകയാണ്, എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു സദസ്സ് പ്രതികൂലമായുള്ള സാഹചര്യമായത് കൊണ്ട് വിട്ടുവിരിയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകളെ ശിഷ്യന്മാർ അവിടെ നിന്ന് കാണാൻ വേണ്ടി പോകുമ്പോൾ, ഹയാത്ത് കാലത്ത് സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ, അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരുടെ അടുക്കലേക്ക് ശിഷ്യന്മാർ പോകുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റുകൾ എന്തെങ്കിലും ഗൗരവമായി കൊണ്ടുപോയി ഹദിയകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളുടെ ഹളറത്തിലേക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സുഗന്ധദ്രവ്യം ഒരു കുപ്പിയുമായി അങ്ങോട്ട് ചെന്നപ്പോൾ തങ്ങൾ
തങ്ങൾ ആ ശിഷ്യന്മാരോട് പറയുന്നത്, മക്കളെ, നിങ്ങളുടെ ഹദിയ ഞാൻ ഹയാത്ത് കാലത്ത് ദുനിയവിയായുള്ള ഹദിയയല്ല ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, മറിച്ച് ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ പേരിൽ നിങ്ങൾ ദിവസവും ഫാത്തിഹ ഓതി, എൻ്റെ പേരിൽ ഖുർആൻ ഓതി, എനിക്കൊരുപാട് തഹ്ലീലുകൾ ചൊല്ലി ഹദിയ ചെയ്യണം, അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർകൾ തൻ്റെ ശിഷ്യന്മാർ കൊണ്ടുവന്ന ഹദിയകളെ തിരിച്ചയച്ച ചരിത്രങ്ങൾ അവിടുത്തെ ശിഷ്യഗണങ്ങൾ നമ്മുടെ ഇങ്ങനെയുള്ള അനുസ്മരണ സഭയിലൂടെ അവർ പറഞ്ഞു പരിചയപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ദുനിയാവിനോട് ഒരു നിലക്കും ആഗ്രഹമില്ലാതെ, ഒരു നിലക്കും അഭിലാഷങ്ങളില്ലാതെ ദുനിയാവിനെ എല്ലാ നിലക്കും വെടിഞ്ഞ സയ്യിദവർഗലാണ്. നമുക്കറിയാം, കാസർകോട്ടിലെ ദേലിയിലുള്ള ജാമിയ സഅദിയ അറേബ്യ, ഈ ജാമിയ സഅദിയ അറേബ്യയിലേക്ക് 2000 അഥവാ 2001 വെച്ച് ഒരു കോടികളോളം അടുത്തു വരുന്ന കടം വന്നപ്പോൾ ആ കടത്തിനെ എങ്ങനെ തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ ബഹുമാനപ്പെട്ട എം അബ്ദുൽ ഖാദർ മുസ്രിയാർ ഖദ്ദസല്ലാഹു തആല സിർഹുൽ അസീസ് ഉസ്താദ് അവർകളും അവിടുത്തെ സ്റ്റാഫ് മാനേജ്മെന്റും അതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതി ഒരു തങ്ങന്മാരെ കണ്ടുകൊണ്ട് ഓരോ തങ്ങന്മാരോട് വിഷയം പറഞ്ഞ് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ചിന്തിച്ച് പലരും പല തങ്ങന്മാരുടെ അടുത്തേക്ക് പോയി വിഷയം പറഞ്ഞു. പക്ഷേ കോടികളോളം വരുന്ന അത്രക്കും തുക സഅദിയക്ക് എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിച്ച് പലരും പിന്മാറിയെങ്കിലും അവസാനം ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് സൂചിപ്പിക്കുന്നത് പോസോട്ടിലുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഉസ്താദിനെയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ അടുത്ത് ചെന്ന് ഈ വിഷയം അങ്ങ് അവതരിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർകൾ നേരെ സൗദി അറേബ്യയിലേക്ക് പോയി, വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, അവിടെ നിന്ന് സഅദിയയുടെ വിഷയം പറഞ്ഞ് സഅദിയക്ക് വേണ്ടി മാത്രം കളക്ഷൻ ചെയ്ത് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്ന തുക 50 ലക്ഷത്തിനേക്കാളും അധികമാണ്. സഅദിയക്ക് വരുന്ന 1 കോടി രൂപയുടെ കടത്തിൽ നിന്ന് 50 ലക്ഷം 1.5 കോടി രൂപ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർകൾ കൊണ്ടുവന്ന് സഅദിയയിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദ് പോസോട്ട് തങ്ങളവർകൾ ഇത്രക്കും ഒരു വലിയ തുക നമ്മുടെ ഈ ഒരു സംരംഭത്തിലേക്ക് സഅദിയയിലേക്ക് അവിടെ നിന്ന് കലക്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നുവല്ലോ, അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് സഅദിയയുടെ വകയായി ഒരു ഗൗരവധനം എന്ന നിലക്ക് നമുക്കൊരു 50,000 രൂപ തങ്ങളവർകൾക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ച് എം എ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർ പറഞ്ഞത് എനിക്ക് ഇവിടെയുള്ളതായ പ്രതിഫലമല്ല വേണ്ടത്, മറിച്ച് എൻ്റെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായി ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് കരുതുകയാണ് ഉസ്താദെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പൈസ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർകൾ ആ പൈസയെ തിരിച്ച് സഅദിയയിലേക്ക് അർപ്പിച്ചതായ ആ വലിയ ഒരു കാര്യം അവിടുത്തെ ശിഷ്യഗണം ഇങ്ങനെ പറയുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവരുകളെ സംബന്ധിച്ച് പറയാനുണ്ട്. ദുനിയാവിനെ ഒരു നിലക്കും സ്നേഹിക്കാതെ ആഖിറത്തിനെ മാത്രം ഓർത്ത് ജീവിച്ച ആ വലിയ മഹാനിനെ അനുസ്മരിക്കാൻ ഈ കൂടിയ നിങ്ങൾ നാമൊക്കെയും വലിയ ഭാഗ്യവന്മാരാണ്. കാരണം അത്തരത്തിലുള്ള ആഖിറത്തിനെ മാത്രം ആഗ്രഹിച്ച മഹാപണ്ഡിതന്മാരിൽ വെച്ച് ഏറ്റവും വലിയ പണ്ഡിതനായ സയ്യിദ് തറവാട്ടിലെ ബുഖാരി കുടുംബത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ നാം ഇവിടെ നിന്ന് അനുസ്മരിക്കുന്ന ഈ അനുസ്മരണയുടെ സദസ്സിൽ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളുടെ ആത്മീയമായുള്ള മദദ് നമുക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ഇവിടെയുള്ള കുട്ടികൾ 5 ലക്ഷത്തോളം വരുന്ന ദിക്റുകളും അതുപോലെ തന്നെ 1000 കണക്കിൽ വരുന്ന ഇഖ്ലാസ് സൂറത്തും അതുപോലെ തന്നെ ഖത്മുൽ ഖുർആനും ഓതിയിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടാന്തരം ഇങ്ങനെയുള്ള ഒരു നിർദ്ദേശം നാം പറഞ്ഞയച്ചപ്പോൾ അതിലും വീട്ടുകാർ ഒരുപാട് ഉമ്മപെങ്ങന്മാർ അവർ ഓരോരുത്തരും ആഹിരത്തിന് ചിന്തിച്ച് പോസോട്ട് തങ്ങളെ ബഹുമാനിച്ചും ആദരിച്ചും സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് ദിക്കറുകൾ ചൊല്ലിയവരുണ്ട്. അത്തരത്തിലുള്ള ദിക്കറുകൾ ഈ മജ്ലിസിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദവർകൾ ഹദിയ ചെയ്യും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു സദസ്സ് അവൻ വിജയിപ്പിച്ച് തരുമാറാവട്ടെ. ഈ ഒരു സംരംഭത്തിന് വേണ്ടി
വേണ്ടി ഈ നാട്ടിലെ ഈ ജമാഅത്തുകാരായ നിങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്തവരാണ്. നമുക്കറിയാം ബഹുമാനപ്പെട്ട സയ്യിദ് അവർഗളെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഭക്ഷണത്തിൻ്റെ വ്യവസ്ഥ, അതുപോലെ തന്നെ മറ്റുള്ളതായ സ്റ്റേജും, അതുപോലെ തന്നെ ഓൺലൈനിലൂടെ ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തകന്മാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവർക്കൊക്കെയും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്കൊക്കെയും ഞാൻ സ്വാഗതം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളെ അനുസ്മരിക്കുന്ന ഈ വേദി, ഇതിനെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് ഈ നാട്ടിലെ ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പി അഹമ്മദാക്ക അവരുകളാണ്. ബഹുമാനപ്പെട്ട അഹമ്മദാവക്ക അവരുകളെ ഈ വേദിയിന് വേണ്ടി ആദരമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സ്ഥലം ഖത്തീബ് ഉസ്താദ് ഡി എം അബ്ദുറഹ്മാൻ സപ്പാഫി അവറുകളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദും വേദിയിലുണ്ട്. ഉസ്താദ് അവറുകളെ ഈ വേദിയിന് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകുന്നതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ദുആ ചെയ്യുകയും അതുപോലെ തന്നെ വേണ്ടുന്ന നസീഹത്തുകൾ പറഞ്ഞു തരുന്നതിന് വേണ്ടി, പോസൂട്ടത്തങ്ങളെ കുറിച്ച് വേണ്ടതുപോലെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി കേരള വണ്ടൂർ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇവിടെ വന്നെത്തിയ ബഹുമാനപ്പെട്ട മഞ്ഞരോട്ടിലെ അതുപോലെ തന്നെ ബലാലു ഖത്തീബ് ഉസ്താദുമായ ബഹുമാനപ്പെട്ട ഹബീബുർ റഹ്മാൻ മദനി തങ്ങൾ ഉസ്താദ് നമ്മുടെ വേദിയിലുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ വലിയ മഹാനാണ്, സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. സയ്യിദന്മാരുടെ ബഹുമാനവും ആദരവും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാ അതൊക്കെയും ഉദ്ഘാടന പ്രഭാഷണത്തിലൂടെ നിങ്ങൾക്കൊക്കെ കേൾക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അനുസ്മരണ ഭാഷണം നടത്തും, അതുപോലെ തന്നെ ദുആ ചെയ്ത് തരും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല തങ്ങൾ ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് നല്ല നല്ല വേദികളിൽ നേതൃത്വം നൽകുന്നതിന് വേണ്ടി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ വേദിയിന് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ സഹ അധ്യാപകന്മാരായ ബഹുമാനപ്പെട്ട എസ് എസ് എഫിൻ്റെ പ്രസിഡന്റ് സൈനി ഉസ്താദ് അവർകളുണ്ട്, അതുപോലെ തന്നെ അഷ്റഫ് ഉസ്താദുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് സെക്രട്ടറി അബ്ബാസാക്ക് അവർകളുണ്ട്, അതുപോലെ തന്നെ മാജി പ്രസിഡന്റായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി അവർകളുമുണ്ട്. ഇവരെല്ലാവരെയും ഈ വേദിയിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ ഇരിക്കുന്ന ഗണ്യ വ്യക്തികളിൽപ്പെട്ട പദ്മുഞ്ച കാസിമാക്ക അവരുകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ എസ് ബി എസ്, എസ് എസ് എഫ്, എസ് വൈ എച്ച്, എസ് വൈ എസ് മാരേജ്, അതുപോലെ തന്നെ മൽജ ഉദ്ദുഅത്തിൽ ഇസ്ലാമിയ ഇതിൻ്റെ അംഗ ശാഖാ സംസ്ഥയായ എല്ലാ ഓരോ കമ്മിറ്റി ഭാരവാഹികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത പ്രദേശത്തെ അടുത്ത മഹലിൻ്റെ പദ്മുഞ്ചയുടെ പ്രസിഡന്റായ അബ്ബാസാക്ക് അവർ വേദിയിലുണ്ട്, അവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഈ നാട്ടിലെ കാരണവന്മാർ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ, യുവാക്കൾ, അതുപോലെ തന്നെ എസ് ബി എസിൻ്റെ പ്രവർത്തകന്മാർ, കുട്ടികൾ, പിഞ്ചോമന കുട്ടികൾ, അതുപോലെ തന്നെ ഉമ്മപെങ്ങന്മാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം അറിയിച്ചുകൊണ്ട് എന്റെ സ്വാഗത കർത്തവ്യം ഞാൻ നിർത്തുന്നു. ആഖിർ ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد آدرهم بهمانهم نرنيا سيد ورغل
സ്റ്റേജിലുള്ള ഉസ്താദന്മാർ, ജമാഅത്ത് പ്രതിനിധികൾ, ഉമറ നേതാക്കൾ, സദസ്സിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, ഉമ്മ പെങ്ങന്മാർ, സുദീർഘമായ ഒരു വാഴലിനോ പ്രസംഗത്തിനോ വിഷയ അവതരണത്തിനോ ഉള്ള സമയമല്ല. കാലാവസ്ഥ വേണ്ടതുപോലെ ആനുകൂല്യമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ഇൻഷാല്ലാ കൃത്യസമയത്ത് തുടങ്ങിയതുപോലെ തന്നെ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കണം. 9:30 ഇൻഷാല്ലാ പരിപാടി അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശമുണ്ട്. ഇനി 8:30 ഇപ്പോൾ തന്നെ ആയതുകൊണ്ട് ഇനി 1 മണിക്കൂർ കൊണ്ട് ദുആ മജ്‌ലിസും തങ്ങളുടെ ഉദ്ബോധനവും നടക്കാനുണ്ട്. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കാതെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശം സ്വാഗത പ്രസംഗത്തിലൂടെ നിങ്ങൾ ധാരാളം കേട്ടു. മഹാന്മാരെ അനുസ്മരിക്കുക എന്നുള്ളത് ആ മഹാന്മാരോട് പിൻപറ്റാനും അവരെ പിന്തുടർന്ന് ജീവിക്കാനും അത് മുഖാന്തരം സ്വർഗത്തിൽ കടക്കാനും ഒരു മാർഗമാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്. 5 നേരം നിസ്കരിക്കുന്ന സമയത്ത് നാം നിസ്കാരത്തിൽ ദുആ ചെയ്യാറുണ്ട്. ഒരു ദിവസത്തിൽ 17 പ്രാവശ്യം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, പടച്ചവനെ മുസ്തഖീമായ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി കാട്ടണേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ആ മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ നീ നിഅമത്ത് ചെയ്ത ആളുകളുടെ വഴി. നീ നിഅമത്ത് ചെയ്ത ആളുകളുടെ വഴി എന്ന് പറഞ്ഞാൽ ആരാണ് ആ നിഅമത്ത് ചെയ്തവർ? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ, സിദ്ദീഖീങ്ങളായ, ശുഹദാക്കളായ, സ്വാലിഹീങ്ങളായ ആളുകൾ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞു കാണാം. ആ സ്വാലിഹീങ്ങളുടെ വഴിയിൽ, ആ വഴിയിലേക്ക് ഞങ്ങളെ ചേർക്കണമെന്ന് പറയുമ്പോൾ ആ സ്വാലിഹീങ്ങളെ കുറിച്ച് പരിചയപ്പെടുക, അവരെ കുറിച്ച് അറിയുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ആ മഹാന്മാരെ അറിയണമെങ്കിൽ, ആ മഹാന്മാരോട് പിൻപറ്റണമെങ്കിൽ തീർച്ചയായും അവരെ കുറിച്ച് പറയേണ്ട ഒരു മജ്‌ലിസ്, അവരെ കുറിച്ച് പുകഴ്ത്തേണ്ട ഒരു മജ്‌ലിസ് നാം ഉണ്ടാക്കുക തന്നെ വേണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വദുക്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ നല്ല ഗുണങ്ങൾ നിങ്ങൾ എടുത്തു പറയുക. മരിച്ചവരുടെ ഗുണങ്ങൾ നിങ്ങൾ എടുത്തു പറയുക. ആ ഗുണങ്ങൾ എടുത്തു പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, ആ മരിച്ച ആളുടെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തതുപോലെ ജനങ്ങളെ ആ മാർഗത്തിലേക്ക് ക്ഷണിക്കാനൊരു മാർഗമായിരിക്കും. നമുക്കറിയാം, സാധാരണയിൽ നാം റബിയുൽ ആഖിർ വരുമ്പോൾ
തങ്ങളുടെ അനുസ്മരണ പരിപാടി നാം നടത്താറുണ്ട്. റബീഉൽ അവ്വലിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്മരിക്കാറുണ്ട്. അതുപോലെ മഹാന്മാരെ നാം ഇടക്കിടെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തെ കുറിച്ചു നമ്മുടെ തലമുറക്ക് പറഞ്ഞു കൊടുക്കാനും ഈ സമുദായം അവരെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവരെ പിൻപറ്റി ജീവിക്കാനും അതൊരു മാർഗമാകുമെന്ന നിലക്കാണ് അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മുടെ മജ്ലിസിനെ ഉൾപ്പെടുത്തുമാരാകട്ടെ. സുദീർഘമായി പറഞ്ഞു, സമയം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചുരുക്കുകയാണ്, നമ്മുടെ ഈ പരിപാടിയിലേക്ക് സഹകരിച്ച സഹായിച്ച ഒരുപാട് ഈ നാട്ടിലെ പുറത്തു നാട്ടിലെ ആളുകളുണ്ട്, ഇവിടുത്തെ ശീറണിക്ക് വേണ്ടി സഹായിച്ചവരുണ്ട്, മൈക്കിക്ക് വേണ്ടി സഹായിച്ചവരുണ്ട്. എല്ലാ നിരക്കും സഹായിച്ച ഓരോരുത്തരുടെ പേരുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഷാ അല്ലാ തങ്ങൾ അവർക്ക് ഈ മജ്ലിസിൽ വെച്ചു അവർക്ക് പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഈ മജ്ലിസിൽ ദിക്റുകൾ ചൊല്ലി ആ പൊസോട്ട് തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്യാൻ മാത്രം ഇഖ്ലാസ് സൂറത്ത് ഓതി ഖത്മുൽ ഖുർആൻ ഓതി വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടുത്തെ എസ് ബി എസിന്റെ കുട്ടികളെ കൊണ്ട് പ്രത്യേകമായ ഒരു ഖത്മുൽ ഖുർആൻ മജ്ലിസ് തന്നെ ഉണ്ടാക്കുകയും ആ ഖത്മുൽ ഖുർആൻ നാം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നമുക്കത് ഹദിയ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി പുറത്ത് നാട്ടിലുള്ള ആളുകൾക്ക് വീക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സുന്നിയ ഓൺലൈൻ ക്ലാസ് റൂമിലൂടെ അതിനെ സൗകര്യപ്പെടുത്തി തരുന്നത് നമ്മുടെ ബഷീർ മദനി ജി എം ബഷീർ മദനി ഉസ്താദാണ്. അതിന് വേണ്ടുന്ന സ്പോൺസർ ചെയ്ത് അതിൻ്റെ വ്യവസ്ഥകൾ ഉണ്ടാക്കിയത് ഈ നാട്ടിലെ ഗൾഫ് സുഹൃത്തുക്കളാണ്. അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാരാകട്ടെ. ഇതൊക്കെ പൊസോട്ട് തങ്ങളുടെ പൊരുത്തം സമ്പാദിക്കാൻ, മഹാന്മാരുടെ പൊരുത്തം സമ്പാദിക്കാൻ അതൊരു മാർഗമാകട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് ഈ സദസ്സ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇനിയും ഇത്തരം പരിപാടികൾക്ക് ഇനിയും നിങ്ങളുടെ സഹായവും സഹകരണവും നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തി നമുക്ക് ഇതുപോലത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പരിപാടികൾ വീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ആ പരിപാടികൾക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ വീട്ടിലിരുന്നു തന്നെ നമുക്ക് ഇത്തരം പരിപാടികൾ വീക്ഷിക്കാൻ കഴിയും. അത് കർണാടക സുന്നി പിന്നെ www.com കർണാടക സുന്നി ഓൺലൈൻ .com എന്ന് നാം ടൈപ്പ് അടിച്ച് നമുക്ക് നോക്കിയാൽ നമുക്ക് ഇത്തരം പരിപാടികൾ നമുക്ക് വേണ്ടതുപോലെ വീക്ഷിക്കാൻ കഴിയും. അല്ലാഹു തആല ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾക്ക് പ്രവർത്തകന്മാർക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാരാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന അല്ലാഹുവിൻ്റെ തിരുവാചകത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.